പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വികാരി മാത്യു മുത്തേടനച്ച, വികാരി ബഹുമാനപ്പെട്ട ബർക്കുമെൻസച്ച, വടവാതൂർ സെമിനാരിയുടെ ആദരണീയനായ ബഹുമാനപ്പെട്ട റെക്ടർ അലക്സച്ച, സ്നേഹബഹുമാനപ്പെട്ട കോഴിക്കോട്ട് അലക്സച്ച, എല്ലാ അച്ഛന്മാരെ, മറ്റ് വൈദികരെ, മാതാപിതാക്കളെ, സമർപ്പിതരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ആദ്യത്തെ വാക്യം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിൻ്റെ ആരംഭം, ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്നാണ്. അതിനുശേഷമുള്ള 4 തിരുവചനങ്ങളാണ് 1-ാം അധ്യായത്തിൽ നിന്ന് നമ്മളിപ്പോൾ കേട്ടത്. സുവിശേഷത്തിൻ്റെ ആരംഭം, ചരിത്രപരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് സുവിശേഷകൻ പറയുന്നത്. ഇന്ന് നമ്മളുടെ കടനാട് ഇടവകയിലും പുതുക്കിപ്പണിത ദേവാലയത്തിൽ വെച്ചുള്ള തിരുപ്പട്ട ശുശ്രൂഷയുടെ ആരംഭം ആണ്. അതും പ്രത്യേകിച്ച് നമ്മുടെ രൂപതയ്ക്ക് വേണ്ടിയുള്ള ഒരു ശമാശന്റെ തിരുപ്പട്ടം ചരിത്രപരമായ ഓർമ്മകളുടെ ഒരു നിമിഷം കൂടിയാണിത്. മർക്കോസ് സുവിശേഷം എഴുതിയപ്പോൾ കർത്താവിൻ്റെ എവൻഗേലിയോൺ, ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതിനുള്ള ഒരു ആരംഭമാണ് ഞാൻ എഴുതുന്ന വാക്കുകളിൽ ഞാൻ എഴുതുന്ന സുവിശേഷം. പിന്നീട് നിങ്ങൾ കേൾക്കുകയും പഠിക്കുകയും പാരമ്പര്യത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ തിരുവചനങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ചരിത്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മൾ ആരംഭം കുറിക്കുമ്പോൾ ഈ എവൻഗേലിയോൺ സുവിശേഷം സമൂഹത്തിൽ വരുത്തേണ്ട മാറ്റത്തിൻ്റെ ഒരു ഏജന്റായിട്ടാണ് തയ്യിൽ ശമാശനെ നമ്മൾ തിരുപ്പട്ടം നൽകി സഭയ്ക്ക് നൽകുന്നത്. ഇന്നത്തെ സുവിശേഷം ഈശോയുടെ തന്നെ അഭിഷേകത്തെക്കുറിച്ചാണ്. മാമോദീസായിലൂടെ ഈശോ നേടിയ ആ വലിയ അഭിഷേകത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ അഭിഷേകമാണ്. ആ അഭിഷേകത്തിൽ ഒരു പ്രധാന ചിന്ത, ഈശോ ജലത്തിൽ നിന്ന് കയറി വന്നപ്പോൾ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അതാണ് യോർദാൻ നദിയിൽ നിന്ന് ഈശോ കയറി വന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സ്വർഗം തുറന്ന് ഇറങ്ങി വന്നു. മർക്കോസ് സുവിശേഷകൻ അനാബൈനോൺ എന്ന മൂല പദമാണ് കയറി വരുന്നവൻ. ഇറങ്ങി വരുന്നവനെ കുറിച്ച് കഥാബൈനോൺ, അത് വളരെ അർത്ഥാന്തരങ്ങളുള്ള 2 വലിയ ദൈവശാസ്ത്ര വാക്കുകളാണ്. ഈശോ കയറി വന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരികയാണ്. ഒരു തിരുപ്പട്ട ശുശ്രൂഷയിൽ വാസ്തവത്തിൽ ഇതേ കർമ്മമാണ് നടക്കുന്നത്. ഒരു വീട്ടിൽ ജനിച്ച് വളർന്ന് ദീർഘകാലത്തെ വൈദിക പരിശീലനത്തിന് വിധേയനായി ഇതുപോലുള്ള വലിയ ഒരു ജനസമൂഹത്തിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ മദ്ബഹായിലേക്ക് കയറ്റി നിർത്തുകയാണ്. ഈശോ വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ
ദൈവത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അതേ യാഥാർത്ഥ്യം തന്നെയാണ് ഓരോ തിരുപ്പട്ടത്തിലും സംഭവിക്കുന്നത്. ഈ ശമാശനെ നമ്മൾ മദ്ബഹായിലേക്ക് കയറ്റി നിർത്താൻ പോവുകയാണ്. അങ്ങനെ കയറി നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് സ്വർഗം തുറന്ന് അദ്ദേഹത്തിൻ്റെ മേൽ ഇറങ്ങി വന്ന് അദ്ദേഹത്തിന് മിശിഹായുടെ പൗരോഹിത്യത്തിലുള്ള ആ വലിയ ശുശ്രൂഷയ്ക്ക് യോഗ്യത നൽകുന്നത്. അങ്ങനെ അദ്ദേഹത്തെ നമ്മൾ കയറ്റി നിർത്തുമ്പോൾ ഈശോ കയറി വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു. അതാണ് അതിൻ്റെ പ്രത്യേകത. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ മംദാന സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇത് കാണുകയും അവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾ ഇതാണ് കാണാൻ പോകുന്നത്. ശമാശനെ നമ്മൾ മദ്ബഹായിലേക്ക് കയറ്റി നിർത്തുമ്പോൾ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരുന്നത് ഈ വിശ്വാസ സമൂഹത്തിന് കാണുന്നതിനും കേൾക്കുന്നതിനും ആസ്വദിക്കുന്നതിനും എല്ലാം കഴിയണം. പക്ഷെ അവിടെ ഒരു പരിമിതി എന്ന് പറയുന്നത് നമ്മളുടെ വിശുദ്ധിയും നമ്മളുടെ ശ്രദ്ധയുമാണ്. യോഹന്നാൻ മാത്രമേ ഇത് കണ്ടുള്ളൂ, യോഹന്നാൻ മാത്രമേ ഇത് കേട്ടുള്ളൂ. പിതാവായ ദൈവം സംസാരിക്കുന്നതും സ്വർഗം തുറക്കുന്നതും ആത്മാവ് ഇറങ്ങി വരുന്നതും മറ്റൊരുപാട് ആളുകളുണ്ടായിരുന്നു. അവരവരുടെ കാര്യം നോക്കി നിന്നു, അവർ വർത്തമാനം പറഞ്ഞു നിന്നു, അവരൊച്ചപ്പാടുകളുണ്ടാക്കി. അവർക്കൊന്നും കാണാനും പറ്റിയില്ല, കേൾക്കാനും പറ്റിയില്ല. യോഹന്നാൻ അത് കണ്ടു, അവനത് സാക്ഷ്യപ്പെടുത്തി. ഓരോ തിരുപ്പട്ടത്തിലും അഭിഷേകത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരുന്നത് കാണുവാനുള്ള വരം നമുക്ക് ഈ വിശ്വാസ സമൂഹത്തിന് ലഭിക്കണം. യോഹന്നാന് കിട്ടിയ അമൂല്യമായ ആ വരമാണ് വലിയ രഹസ്യത്തെ പിതാവായ ദൈവത്തെക്കുറിച്ച്, പുത്രനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എല്ലാം പറയുവാനും ഈ ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തുവാനും സാധിച്ചത് യോഹന്നാൻ്റെ ഈ സാക്ഷ്യമാണ്. നിങ്ങളാണ് തയ്യിൽ ശമാശനെ ഇനി അയൽപക്കക്കാർക്കും രൂപതയിലും മറ്റ് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുവാൻ കടപ്പെട്ടവരായിട്ട് നിൽക്കുന്നത്. ആ ഒരു കൃപയാണ് ഈ തിരുക്രമത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് വിശ്വാസ സമൂഹത്തിന് എല്ലാവർക്കും കിട്ടേണ്ടത്. മെലത്യഷ്യന്മാർക്ക് പട്ടം കൊടുക്കുമ്പോൾ ഒരു പ്രാർത്ഥന അതിൽ തുടങ്ങുന്നത് അധ്വാനശീലരായ 12 ശ്ലീഹന്മാരെ വിളിച്ച കർത്താവേ എന്ന് പറഞ്ഞാണ്. അധ്വാനശീലരായ 12 ശ്ലീഹന്മാരെ ആണ് കർത്താവ് വിളിച്ചത്. അവർ പണിയൊന്നുമില്ലാതെ അലസന്മാരായിട്ട് ജോലി ചെയ്യാൻ ഇഷ്ടമില്ലാതെ ജീവിച്ചവരല്ല. അവർക്ക് വഞ്ചിയും വള്ളവും അതുപോലുള്ള മറ്റ് പണിയായുധങ്ങളും ചുങ്കസ്ഥലവും എല്ലാം ഉള്ളവരായിരുന്നു. അധ്വാനശീലരായ 12 ശ്ലീഹന്മാരെയാണ് വിളിച്ചത്. അവരുടെ പണിസ്ഥലത്ത് നിന്ന് കർത്താവ് വിളിച്ച് കൂട്ടി കൊണ്ടുപോരുകയാണ് ചെയ്തത്. നമ്മളെയൊക്കെ വൈദിക ശുശ്രൂഷയിലേക്കും സമർപ്പിത ജീവിതത്തിലേക്കും കുടുംബജീവിതത്തിലേക്കുമൊക്കെ കർത്താവ് വിളിക്കുമ്പോൾ നമുക്കറിയാവുന്ന അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ജോലികളുടെ നടുവിൽ നിന്നാണ്. നമുക്ക് അധ്വാനിക്കാനുള്ള പറമ്പുണ്ട്, അതിനുള്ള ആരോഗ്യമുണ്ട്, അതിനുള്ള മനസ്സുണ്ട്. അതിൻ്റെ നിറവിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വിളി നമ്മൾ കേൾക്കുന്നത്. ഈ ശ്ലീഹന്മാരെല്ലാവരും ഈ കൂട്ടത്തിൽ നടന്ന് കർത്താവിൻ്റെ മരണോത്ഥാനത്തിന് ശേഷം അവരെല്ലാവരും വീണ്ടും അവർക്ക് അറിയാമായിരുന്ന ആ മീൻപിടുത്തത്തിലേക്കൊക്കെ പോയി നിന്ന അവസരത്തിലാണ് വീണ്ടും ഈശോ അവരെ വിളിക്കുന്നത്. അവർ വെറുതെ അലസന്മാരായിട്ടിരുന്നപ്പോഴല്ല. അതുകൊണ്ട് നമ്മൾ ഒരു വൈദിക ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ ഇനി എനിക്ക് അധ്വാനിക്കേണ്ട ആവശ്യമില്ല,
ഇനി എനിക്ക് ജോലി ചെയ്യേണ്ട കാര്യമില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അധ്വാനശീലരാകണം. ഞാനൊരിക്കൽ അച്ഛന്മാരോട് പറഞ്ഞതാണ്, എല്ലാ അച്ഛന്മാരും കൃഷിക്കാർ കൂടിയാകണം. ഇന്നും ഇവിടെ ധാരാളം അച്ഛന്മാർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാ പള്ളികൾക്കും 5 ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ട്. 36 ഏക്കർ വരെ സ്ഥലമുള്ള പള്ളികളുണ്ട്. എല്ലാ അച്ഛന്മാരും അല്പം ജോലി പള്ളിയുടെ പറമ്പിൽ ചെയ്യണം. അധ്വാനശീലരായ ശുശ്രൂഷകരായിട്ട് നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ദേവാലയത്തിൽ, ചരിത്രപ്രസിദ്ധമായ ഈ ദേവാലയത്തിൽ ഇന്നലെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചല്ലോ, പറയമാക്കൽ തോമാ കത്തനാരുടെയും ആദിത്യൻ കത്തനാരുടെയും ഒക്കെ സജീവമായ പാരമ്പര്യമുള്ള വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ അനുഗ്രഹമായ ശുശ്രൂഷകൾ ലഭിച്ച ഈ കടനാട്ടിൽ നിന്ന് വീണ്ടും നമുക്ക് നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി ഒരു ശമാശനെ വൈദികനായിട്ട് അഭിഷേകം ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. തോമാ കത്തനാരുടെ, ആദിത്യൻ കത്തനാരുടെ ചൈതന്യം ഒരു പരിധിവരെ തയ്യൽ ശമാശൻ്റെ കയ്യിലുമുണ്ട്. അദ്ദേഹത്തിന് സുറിയാനി ഭാഷ നല്ലതുപോലെ അറിയാം. സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ട്. അദ്ദേഹത്തെ പഠിപ്പിച്ച ഡോക്ടറച്ചനും മറ്റ് സഹപ്രവർത്തകരായ വൈദികരും ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പഠനകാലത്തെ ബൗദ്ധികമായ നിലവാരത്തെക്കുറിച്ചും ആത്മീയമായിട്ടുള്ള ശുദ്ധിയെക്കുറിച്ചുമെല്ലാം ഡോക്ടറച്ചന് ഇന്നത്തെ തിരുക്കർമ്മത്തിൽ ആർച്ച് ഡീക്കനായിട്ട് നിൽക്കുന്ന ബഹുമാനപ്പെട്ട അലക്സച്ചന് വളരെ നല്ല മതിപ്പോടുകൂടിയ റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. അതെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ കാരുണ്യം നമ്മോട് കൂടെ ഉണ്ട് എന്നതിൻ്റെ അടയാളവും കൂടിയാണ്. ശമാശൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മറ്റു കുടുംബാംഗങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കടനാടിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും കുലീനത്വവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നതിനും മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും തയ്യിൽ തോമാച്ചന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ അൽഫോൻസാമയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കാരുണ്യമുള്ള വലതുകരം അദ്ദേഹത്തിൻ്റെ മേൽ എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ.